طلابي، السلام عليكم ورحمة الله وبركاته. مرحبا بكم جميعا إلى فصل جديد للصف السابع. فإنكم في الفصل الماضي فهمتم عن القصة قدوم الأنصاري. لا قدوم الأنصاري أنصاري ودا مرو أنا كنت لا كذا نمر لدينا بعدي باعم بره بديشو أن الرجل جاء إلى النبي صلى الله عليه وسلم ليسد حوائجه. هذا أبشر بورتي كنا ترى أنا أوسانم നബി അയാളോട് ഭക്ഷണം വാങ്ങാൻ പറഞ്ഞു, എന്നിട്ട് ഒരു മഴവും വാങ്ങി വരെ എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു അല്ലെ. ബാക്കിയാണ് നമുക്ക് ഇനി നോക്കേണ്ടത്. നമുക്ക് വായിക്കാം. ബഅദ വഖ്തിൻ ഖലീലിൻ ജാഅ റജുലുൽ അൻസാരി ബിഖദ്ദൂമിൻ ജദീദിൻ ഫശദ്ദ ഫീഹി നബിയു ഊദൻ ബിയദിഹി സുമ ഖാൽ ഇദ്ഹബ് ഫഖ്തതിബ് വബിഅ് വലാ അറയന്നക خمسة عشر يوما ولا أرينك خمسة عشر يوما فذهب الرجل بالقدوم وعمل به كل يوم كان يحتطب الحطب ويبيعه في السوق ويكسب الدراهم بعد خمسة عشر يوما كسب عشر دراهم فاشترى بها ثوبا وطعاما فأتى به إلى النبي صلى الله عليه وسلم فقال رسول الله صلى الله عليه وسلم إذا برنا هذا خير لك من أن تجيء المسألة نكتة في وجهك يوم القيامة. فاهم؟ أبيد أكاديرة بحاكية إذا بعد وقت قليل بعد وقت قليل كرت سميتني شاشا بعد ماذا؟ after കുറച്ച് സമയത്തിന് ശേഷം ജാ അർജുൽ മൻ ജാ ജാ അർജുൽ ആ മനുഷ്യൻ വന്നു. മൻ ഹുവ മൻ ഹുവൽ അൻസാരി അദ്ദേഹം അൻസാരിയാണ്. ബി ഖദ്ദൂം എന്തുകൊണ്ട് അത ബി ഖദ്ദൂമിൻ ജദീദ് നഹു ജാ ബി ഖദ്ദൂമിൻ ജദീദ് ഒരു പുതിയ മഴുവായിട്ടാണ് വന്നത്. ഫഷദ്ദ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഷദ്ദ ഷദ്ദ ഫീഹി നബിയു നബി അതിൽ കെട്ടിക്കൊടുത്തു. എന്ത് മഴുവിന് മഴു മാത്രം കിട്ടിയൊരു കാര്യമില്ലല്ലോ, അതിൽ എന്ത് കിട്ടും? ഔദൻ ഒരു വടി അല്ലാ, മഴുവിന് വടി അതിനൊരു പിടി വേണ്ട, പിടി. ഔദൻ ബി യദിഹി താൻ സ്വന്തം കൈകൊണ്ട് തന്നെ അതിലൊരു പിടി ഉണ്ടാക്കി കൊടുത്തു നബി. അപ്പൊ നബിയെ എല്ലാവരെയും, നബി ഒരു നേതാവ് മാത്രമല്ല ആളുകളെ എല്ലാവരെയും സേവനം ചെയ്യുന്ന ആളുകൂടിയായിരുന്നു അല്ലെ. അന്നഹു ഖാദിമുൻ അദ്ദേഹം ഒരു സേവകനും കൂടിയാണ്. സുമഖാൽ എന്നിട്ട് അദ്ദേഹം പറയും, അദ്ദേഹം നബി പറഞ്ഞു ഇദ്ഹബ് ഇദ്ഹബ് നീ ഇവിടുന്ന് പോണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ മഴ കൊണ്ട് എന്ത് ചെയ്യണം? നബി അയാളെ അമൽ ചെയ്യാൻ പറഞ്ഞയക്കുകയാണ് അല്ലേ. ഇദ്ഹബ് ഫഹ്തതിബ് നീ എന്ത് ചെയ്യണം? മരം മുറിക്കണം. വബിഅ എന്നിട്ട് വിൽക്കണം. വല അറയന്നക നിന്നെ കാണരുത്, ഇനി ഞാൻ നിന്നെ കാണരുത്. ഹംസത് ആഷർ കം യോമൻ ഹംസത് ആഷറോയൻ ഫോർ ഫിഫ്റ്റീൻ ഡേയ്സ് പതിനഞ്ച് ദിവസത്തിന് ഞാൻ നിന്നെ കാണരുത്. അപ്പൊ പതിനഞ്ച് ദിവസം നീ പോയിട്ട് എന്ത് ചെയ്യണം? മരം വെട്ടി മുറിച്ച് വിൽക്കണം എന്നാ പറയുന്നത്. മനസ്സിലായി? അതായത് മരം അന്ന് കാലത്ത് നിങ്ങളും ചോദിക്കരുത് മരം മുറിക്കണത് ശരിയാണോ. അത് എന്തക്കാലം? അന്തക്കാലത്തിൽ അന്ന് ജീവിക്കാൻ വേണ്ടി എന്താണ് മരം മുറിച്ച് വിറ്റാലാണ് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ അതുകൊണ്ട് വബിഅ വല അറയന്നക ഹംസത ശറയൗമൻ ഫദഹബ റജുൽ അങ്ങനെ ഫഹാദൽ അൻസാരി ദഹബ ബിൽ ഖദ്ദൂം എന്തുവായിട്ട് പോയി മഴവുമായിട്ട് പോയി. വാമില ബിഹി അന്നഹു ആമില അദ്ദേഹം എന്ത് ചെയ്തു? അമൽ ചെയ്തു. ആമില മര അമൽ ചെയ്തു. കുല്ല യൗമിൻ ഫി കുല്ല യൗമിൻ ഫി അയ്യൗമിൻ മിനൽ അയ്യാം എല്ലാ ദിവസവും അയാൾ എന്ത് ചെയ്തു? വർക്ക് ചെയ്തു. കാന യഹ്തതിബുൽ ഹതബ് അദ്ദേഹം മരം അതാണ് വിറക് ശേഖരിക്കും. യഹ്തതിബ് എന്ന് പറഞ്ഞാൽ വിറക് വെട്ടുക കേട്ടോ. എന്നിട്ട് വയബിഅഹു അത് വിൽക്കും. എവിടെ? ഫി ഐൻ ഫി സൂഖ് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റു. വയക്സിബ് അങ്ങനെ അവൻ അദ്ദേഹം സമ്പാദിക്കും. എന്ത്? അദ്ദറാഹ അദ്ദറാഹിം എന്ത് നാണയങ്ങള് അയാൾ ധാരാളമായി സമ്പാദിക്കുകയായിരുന്നു. അങ്ങനെ ബഅദ ഖംസത അശർ യൗമൻ ബഅദ ഖംസത അശർ പതിനഞ്ച് ദിവസത്തിന് ശേഷം കസബ അദ്ദേഹം നേടി അദ്ദേഹം സമ്പാദിച്ചു. കം അശറത ദറാഹിം അദ്ദേഹം പത്ത് ദിർഹം സമ്പാദിച്ചു അല്ലേ. അമൽ ചെയ്തിട്ട് അദ്ദേഹം കസബ അശറത ദറാഹിം ഫഷ്തറ
അങ്ങനെ അദ്ദേഹം വാങ്ങിച്ചു ബിഹ അതുകൊണ്ട് വാങ്ങിച്ചെന്ത് സൗബൻ അന്നഹു സൗബൻ അല്ലേ നേരത്തെ അദ്ദേഹം ഹിൽസ് എടുത്തില്ലേ വീട്ടിൽ ഹിൽസ് വിറ്റാണ് അദ്ദേഹം ചെയ്തത് അപ്പൊ വസ്ത്രം വാങ്ങിച്ചു ഓ തഅാമം ഭക്ഷണവും വാങ്ങിച്ചു എന്നിട്ട് ഫഅതാ ബിഹി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അയാള് നബിയുടെ അടുത്തേക്ക് വന്നു ഫഖാല റസൂലുള്ള അദ്ദേഹം അന്നേരം നബി പറഞ്ഞു മാതാക്കാല ഹാദാ ഖൈറുൽ ലക് ഇതാണ് നിനക്ക് നല്ലത് അല്ലേ അതായത് നിങ്ങൾ ചോദിച്ച് ഭിക്ഷ അയച്ച് നടക്കരുത് ഇതുപോലെ അധ്വാനിച്ച് അമൽ ചെയ്ത് എന്താണ് നമ്മൾ കസ്ബ് ഉണ്ടാക്കണം അമൽ ചെയ്താലാണ് കസ്ബ് ഉണ്ടാവുള്ളൂ സമ്പാദ്യം ഉണ്ടാവുള്ളൂ അല്ലേ അപ്പൊ ഹാദാ ഖൈറുൽ ലക് ഇതാണ് നിനക്ക് നല്ലത് മിൻ അൻ തജി അൽ മസ്അല എന്ത് ചോദിക്കുന്ന നിന്റെ ഈ യാചന ഉണ്ടല്ലോ യാചന കൊണ്ടുവരും നുക്കുത്ത ഒരു കറുത്ത പാട് എവിടെ ഫി വജിഹിക്ക നിന്റെ മുഖത്ത് യൗമുൽ ഖിയാമ അന്ത്യനാളിൽ അപ്പൊ യാചന പാടില്ല യാചിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ് അമൽ ചെയ്ത് കസ്ബ് ഉണ്ടാക്കലാണ് എന്ന് പാഠം അദ്ദേഹം ആരെ പഠിപ്പിച്ചു നമ്മുടെ ഈ റജുലിൻ അൻസാരിയെ പഠിപ്പിച്ചു അല്ലെ അദ്ദേഹം പറയാൻ എന്താണ് അൽ അമൽ ഹുവൽ ഹയാത്ത് അതായത് അമൽ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം ഉണ്ടാവുള്ളൂ എന്ന എന്താണ് പാഠമായിരുന്നു നബി അയാൾക്ക് കൊടുത്തത് അല്ലെ മക്കളെ യെസ് ഇനി നമുക്ക് ഇവിടെ കുറച്ച് ഞങ്ങളെ ഖത്തർ റുക്ക പരിശീലിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സീന് സീന് ഇതും സീന് തന്നെ സ്വാദ് സ്വാടാ കൂട്ടി എഴുതുന്ന അവസാനത്തിൽ എഴുതുമ്പോഴും കൂട്ടി എഴുതുമ്പോഴും ത്വാ ട്ടോ സീന് സ്വാദ് ത്വാ ഇതൊക്കെ ഒന്ന് എഴുതി നിങ്ങൾ ഖത്തർ റുക്കയിൽ എഴുതി പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അത് ചെയ്യുക അതോടൊപ്പം തന്നെ ഇതിന്റെ താഴേക്ക് വരുമ്പോൾ ഒരു ആക്ടിവിറ്റിയാണ് നഖറൗ നസ്വ നസ്തഖ്രിജുൽ അഫാലൽ മുദാറ ഈ പാരഗ്രാഫിൽ നിന്ന് ഫേല് മുദാരി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചതാണ് അല്ല ഫാലുൽ മുദാറ ഫേല് മുദാരികൾ എടുത്തെഴുതണം എന്ന് മാത്രമല്ല വനക്തുബുഹ ഹസബ ലമായം അതിന്റെ ലമീറുകൾ കൂടി എഴുതണം എന്നുള്ളതാണ് എന്താണ് ലമായറുകൾ സാർ ഒരു വീഡിയോ കാണിച്ചു തരാം മക്കള് ശ്രദ്ധിക്കുക അപ്പൊ നോക്കട്ടെ നമുക്ക് ശ്രദ്ധിക്കാം ഓരോന്ന് ശ്രദ്ധിക്കണേ ഇതുണ്ട ഹുവ യക്തുബു ഹുവ യക്തുബു മാതാ ഹുവ യക്തുബു ഹു യക്തുബു എന്നാൽ നമ്മൾ നമ്മൾ ഫേലു മുലാരിന്റെ ഒരടയാളമായിട്ട് പറഞ്ഞ വാക്കാണ് എന്ത് യാ എന്നുള്ളത് അല്ലെ തുടക്കത്തിൽ യാ വരുന്നുള്ളത് അപ്പൊ യക്തുബു എന്നാ എഴുതുന്നു നാ എഴുതുന്നു ആരെഴുതുന്നു ഇതിനകത്ത് ഒരാളുണ്ട് അവനാണ് ഈ ഹുവ ഇതിനെയാണ് നമ്മൾ ലമീർ എന്ന് പറയുക എന്താണ് മക്കളെ ലമീർ ലമീറിന്റെ ജമ്മാണ് നേരത്തെ കണ്ട ലമായർ അപ്പൊ യക്തുബുടെ അകത്ത് ലമീർ ഏതാണ് എന്ന് ചോദിച്ചാൽ ഹുവ മനസ്സിലായോ അപ്പൊ ഹുവ യക്തുബു ഇനി അടുത്ത് നോക്കിയോ ഇതെന്താണ് ഹുമാ യക്തുബാനി ഹുമാ യക്തുബാനി അല്ലെ യക്തുബാനി എന്ന് പറഞ്ഞാൽ രണ്ടുപേർ ഇവിടെ രണ്ടുപേരില്ലേ യക്തുബാനി അപ്പൊ യാ ഇവിടെ ഇത് മുലാരിയാണ് യാ ഉണ്ട് അല്ലെ അപ്പൊ യക്തു രണ്ടുപേർന്നുള്ള ഇതിൽ ഇതിനകത്ത് രണ്ടുപേരുണ്ട് ആ രണ്ടുപേരാരാണ് ഈ ഹുമയാണ് അല്ലെ അപ്പൊ ഹുമയാണ് ലമീർ ഇതാണ് ഫേല മുലാരി അങ്ങനെ മനസ്സിലാക്കണം കേട്ടോ ഹുമ യക്തുബാനി ഇനി അടുത്ത് ഹും യക്തുബൂന യക്തുബൂനി നമ്മൾ എന്താ ഫേല മുലാരിയാണ് അല്ലെ ഫേല മുലാരി യക്തുബൂന അവർ എഴുതുന്നു നാം അവർ കുറെ ബോയ്സ് ആ ബോയ്സിനെ അവർ എന്ന് പറയുന്നതിന്റെ ലമീറാണെന്ത് ഹും എന്നുള്ളത് മനസ്സിലായോ ഹും ഹും യക്തുബൂന ഓക്കെ ഇനി അടുത്തത് ഇവർ നോക്കൂ ഹിയ ഈ ഹിയ തക്തുബു തക്തുബു എന്ന് പറഞ്ഞാൽ അവൾ എഴുതുന്നു എന്നാണ് ഇതിനകത്തൊരു അവളില്ലേ ആ അവളാണെന്ത് ഹിയ ഇതിനകത്തൊരു ഹിയ ഒളിച്ചു ചേർക്കണം ലമീർ എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കുന്ന സാധനം എന്നാണ് കേട്ടോ അപ്പൊ ഇതിന്റെ അകത്ത് ഒളിച്ചിരിക്കുന്ന സാധനം ഏതാണ് ഹിയ അല്ലെ അപ്പൊ ഹിയ ലമീറാണ് തക്തുബു ഫേലു മുലാരിയാണ് ഓക്കെ ഇനി അടുത്തതോ അതിൽ തന്നെ ഹുമ ഹുമ തക്തുബാനി അല്ലെ ഇതും തക്തുബാനി രണ്ടു ഗേൾസ് എഴുതുന്നതാണ് ഈ ഹുമയും എന്താണ് ലമീറാണ് ഇത് ഫേലു മുലാരിയാണ് ഓക്കെ തക്തുബാനിയിൽ ഒളിച്ചിരിക്കുന്ന സാധനമാണ് എന്ത് ഹുമ ഒളിച്ചിരിക്കുന്ന സാധനത്തിന് നമ്മൾ ലമീർ എന്ന് പറയും ഓക്കെ അടുത്തതോ ഹുന്ന ഹുന്ന യക്തുബുന കുറെ പെൺകുട്ടികൾ എഴുതുന്നു എന്നുള്ളതാണ്
അപ്പൊ ഇതിലെ കുറേ പെൺകുട്ടികൾ എന്ന വമീർ ഏതാണ്? അതിന് നമ്മൾ ഹുന്ന. അപ്പൊ ഈ ഹുന്നയാണെന്ത് വമീർ? ഇതെന്താണ്? ഫേൽ മുവാരി. അടുത്തത് ഇങ്ങനെ ഓരോ നോക്കാം നമുക്ക്. ഹുന്ന അത് കഴിഞ്ഞ പിന്നെ ഇനിയുണ്ട് അന്ത തക്തുബു. തക്തുബു നമ്മൾ നേരത്തെ പറഞ്ഞു, തക്തുബു ഒരു ഗേളിന്റെ കാര്യം അല്ലേ. പക്ഷെ തക്തുബുക്ക് വേറെ അർത്ഥവും കൂടിയുണ്ട്, നീ എഴുതുന്നു എന്ന അർത്ഥം കൂടിയുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്തൊരു നീ ഇല്ലേ, ആ നീക്ക് നമ്മൾ അൻത എന്നാ പറയുക കേട്ടോ. അപ്പൊ ഇതിൽ വമീർ ഏതാ? അൻത. ഇതിനകത്തുള്ള വമീർ ഇത് ഫേൽ മുലാരി, ഇത് വമീർ. ഓക്കെ, ഇനിയോ? അതുപോലെ തന്നെ അൻതുമാ, രണ്ടുപേർ. ഇത് വമീർ, ഇത് ഫേൽ മുലാരി അല്ലേ. പിന്നെ അൻതും, അൻതും തക്തുബൂൻ, തക്തുബൂന ഫേൽ മുലാരി അല്ലേ. നിങ്ങൾ കുറേ പേർ എഴുതുന്നു എന്നാണ് ഇതിന് അർത്ഥം. അപ്പൊ അൻതും വമീർ, തക്തുബൂന ഫേൽ മുലാരി. പിന്നെയോ? അൻതി തക്തുബീന, നീ ഒരു പെൺകുട്ടി. തക്തുബീന, നീ ഒരു പെൺകുട്ടി എഴുതുന്നു. നീ ഒരു പെൺകുട്ടി, നീ ഒരു പെൺകുട്ടി എന്നുള്ള വാക്ക് ഇതിനകത്തുണ്ട്. ആ വാക്കാണേത് അൻതി. മനസ്സിലായോ? പിന്നെ അൻതി കഴിഞ്ഞാല് അൻതുമാ, നിങ്ങൾ രണ്ടുപേർ അല്ലെ, നിങ്ങൾ രണ്ട് പെൺകുട്ടികൾ. അൻതുമ തന്നെയാണ് ബോയിനും ഗേളിനും വരുന്നത്. പിന്നെയോ? അത് കഴിഞ്ഞാല് അൻതുന്ന, ഏത് ഹുന്ന പോലെ അൻതുന്ന. ഇത് വമീർ, ഇതിനകത്ത് വമീറാണ് ഈ അൻതുന്ന. ഇത് ഫേൽ മുലാരി അല്ലെ. പിന്നെയോ? പിന്നെ വമായിൽ മുത്തക്കല്യം ഉണ്ട്. അന അക്തുബു, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ് അല്ലെ. അക്തുബു എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതുന്നു. അപ്പൊ ഞാൻ എന്നൊരു സാധനം നേരത്തെ ഒളിപ്പിച്ചിരിപ്പുണ്ട്. ആ സാധനം ഏതാണ്? അന. അനയാണ് വമീർ. ഇനിയോ? കൊറേ പേര് എഴുതുന്നു, അപ്പൊ എങ്ങനെ പറയും? നഹുനു നക്തുബു. അപ്പൊ നക്തുബുയുടെ അടിയിൽ ഒളിച്ചിരിക്കുന്ന ലമീർ ആണെന്ത്? നഹുനു. ഓക്കെ, അപ്പൊ ഇത്രയും ലമീറുകൾ. ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അനാ നഹുനു. ഇത്രയും ലമീറുകൾ മക്കൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ഈ ഒന്നും കൂടി കണ്ടില്ലെങ്കിൽ, മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി നോക്കുക, അതിന്റെ കൂടെ വരുന്ന ഫേൽ മുലാരികൾ ഏതാണെന്ന് കണ്ടെത്താം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതുപോലെ ഈ പാരഗ്രാഫിലെ ഫേൽ മുലാരികൾ ഏതൊക്കെയാണ് കണ്ടെത്തുന്നത് നിങ്ങളൊന്ന് പറയാവോ? നമ്മുടെ ഈ പാഠഭാഗത്തിൽ എത്ര ഫേൽ മുലാരികളുണ്ട്? ഉണ്ട്. അവിടെ യജിലിസു, അവൻ ഇരിക്കുന്നു എന്നാണ്. അപ്പൊ ഇതിൽ എവിടെ ഇതിന്റെ ലമീർ ഇപ്പുറത്ത് എന്താ എഴുതുക? ഹുവ അല്ലേ, അതാണ് ഇവിടെ കിടക്കുന്നുണ്ടാവും. നോക്കൂ, അങ്ങനെയല്ലേ. ഇവിടെ യസീദു എന്നാ കൊടുത്തിട്ടുള്ളത് അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഫേൽ മുലാരികൾ, യാത്ത ആന അല്ലേ, യാത്ത ആന അനിയത്തി, യായും തായും ആയും നായും വെച്ച് തുടങ്ങുന്ന ഫേലുകൾ ഫേൽ മുലാരി ആയിരിക്കും. അങ്ങനെ ഓർക്കുക കേട്ടോ. അപ്പൊ യജിലിസു എന്ന് എഴുതുക. യജിലിസു ഏതാണ്? ഫേൽ മുലാരി. അപ്പൊ അതിന്റെ ഇപ്പുറത്ത് വമീർ എഴുതണം. വമീർ ഏതാണ്? ഹുവ, ഹുവ അല്ലേ. പിന്നെയോ? പിന്നെ ഏതാണ് ഫേൽ മുലാരി? ഉണ്ട് യെസ് അലു അല്ലേ, യെസ് അലു, അവൻ ചോദിക്കുന്നു. അവിടെയും ഹുവയാണ്. പിന്നെയോ ഫേൽ മുലാരി ഏതാണ് വേറെ? തിയ, അവിടെയും യാ ആണ്. യാ ആയതുകൊണ്ട് ഹുവ, ഒരാളേ ഉള്ളൂ, ഒരാള്. പിന്നെ യഷ്തരി, ഹുവയാണ്, ശരിയല്ലേ. പിന്നെ യസീദു, അത് നമ്മുടെ അവിടെ താഴെ കിടപ്പുണ്ട്. യസീദു, ആരാണ് അധികരിപ്പിക്കുന്നത്? ഹുവ അല്ലേ. ഇനി പിന്നെ ഏതാ? പിന്നെ ഫേൽ മുലാരി ആഹുദു. ആഹുദു എന്നുള്ളതിൽ ഏതാ പറയും? ആഹുദു, ഞാൻ എടുക്കാന. അപ്പൊ അതിൽ ഫേൽ ലമീർ ഏതാണ്? ആനയാണ് വരിക അല്ലെ. ഇവിടെ ആന കിടപ്പുണ്ട് കണ്ട, ആന ആഹുദു. അപ്പൊ ആന ആദ്യം എഴുതുക, ആഹുദു രണ്ടാമത് എഴുതുക. പിന്നെ ഇനിയുണ്ട് കുറേ, നിങ്ങൾ കണ്ടെത്തി നോക്കണം ഇതുപോലെ. പിന്നെന്താണ് വേറെ? യഹ്തതിബു അല്ലെ, യഹ്തതിബു. എന്താണ് യഹ്തതിബു? ഹുവ, യാ അല്ലേ, ഒരാൾ. അവൻ വിറക് വെട്ടുന്നു എന്നാണ്. യക്സിബു, അവൻ സമ്പാദിക്കുന്നു. പിന്നെ പിന്നെ ഏതാണ്? തജീ അ, ഇവിടെ ഏതാ വരിക? തജീ അ, നീ വരുന്നു എന്നാണ്, അല്ലെങ്കിൽ കൊണ്ടുവരുന്നു എന്നാണ്, അവൾ കൊണ്ടുവരുന്നു എന്നാണ്. ഇവിടെ ഈ തജീ അ എന്നുള്ളതിന്റെ ഫായിൽ ശരിക്കും മസ്അലയാണ് കേട്ടോ. അപ്പൊ മസ്അലത്ത് കൊണ്ടുവരുന്നാണ്, യാചന കൊണ്ടുവരും ഒരു. അപ്പൊ ഇവിടെ തജീ അ എന്നുള്ളത് ഇവിടെ ഒരു ഗേളാണ്. അപ്പൊ ഇതില് ഇതിലുള്ളത് തജീ അ എഴുതി, ഇപ്പുറത്തെ ലമീർ ഏതായിരിക്കും? ഹിയ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും ഫേലും മുലാരിയും അതിന്റെ ലമീറുകളും മകൾ ഇവിടെ എഴുതണം. ഞാൻ കാണിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്,
ഏകദേശം അതുപോലെ തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് കശ്ഫുൽ ഉമ്മാൽ. കശ്ഫുൽ ഉമ്മാൽ മാത കശ്ഫുൽ ഉമ്മാൽ, കശ്ഫ് എന്ന് പറഞ്ഞാൽ ചാർട്ട് അല്ല, ഉമ്മാൽ ആമിലും ജമ്മ ഉമ്മാൽ, ജോലിക്കാരുടെ ചാർട്ട്. അപ്പൊ ഇതിലെ ആളുകളുടെ പേരുകൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇവരെന്താ ചെയ്യുന്നത്? സമ്മാക്ക്, ഹയ്യാത്ത്, കഹുർബായി, സബ്ബാക്ക്, ദഹാന്, ഹല്ലാക്ക്, സവ്വാക്ക്, അതിൻ്റെയൊക്കെ മലയാളം മീനിങ് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് പോയി കാണാവുന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ച നോക്കൂ മക്കളെ, മൻഹുവ ഹുവ റസ്സാം, റസ്സാം ആർട്ടിസ്റ്റ്. പിന്നെയോ ഇതാരാണ്? തബാഹ് അല്ലെ, കുക്ക്. പിന്നെയോ, പിന്നെ ഇതാരാണ്? നാദിൽ, നാദിൽ മൻ വെയിറ്റർ അല്ലെ, നാദിൽ വെയിറ്റർ, അതൊരു ജോലിക്കാരൻ അല്ലെ. പിന്നെ ആമിലാണ്. പിന്നെ ഇത് റജുൽ ഇത്തുഫ, റജുൽ ഇത്തുഫ ഫയർമാൻ, ഫയർ ഫോഴ്സിന്റെ ആള് അല്ലെ. നമ്മുടെ പുസ്തകത്തിൽ ഇല്ലാത്ത കുറെ ആളുകളുണ്ട് കേട്ടതില്. പിന്നെ ആരാണ്? ഹിയ മുമരീള, മുമരീളത്ത് നേഴ്സ്, മുമരീളത്ത് നേഴ്സ്. പിന്നെ ആരാണ്? എന്താ അവിടെ സാഹിർ, ആരാണ് സാഹിർ? സാഹിർ ആരാ? സാഹിർ മജീഷ്യൻ, സാഹിർ മജീഷ്യൻ. പിന്നെ പിന്നെ തബീബ്, മാ തബീബ്. പിന്നെ ഒരാൾ വരുന്നുണ്ടാ, മൻഹുവ റായിദ് ഫലാ അല്ലെ, അസ്ട്രോണമിസ്റ്റ്, അയാള് ഇതിൽ പോകുന്ന ആൾ, റായിദ് ഫലാ. മൻഹുവ ഷുർത്തി, പോലീസുകാർ. അപ്പൊ ഇതുപോലെ കുറെ ആളുകളുടെ പേരുകളുടെ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, മക്കളത് പോയി കാണാം കേട്ടോ. അതിൽ ആ പേരുകൾ പഠിക്കുക, നമ്മുടെ പുസ്തകത്തിലുള്ള ആളുകളുടെയും പേരുകളും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഏതെങ്കിലും നിലക്ക് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ ഇത്രയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. നന്നായി പഠിക്കുക. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.